ഹലോ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം കാട്ടുപാവയ്ക്ക. കാട്ടുപാവയ്ക്ക എന്ന് പറയുമ്പോൾ അതിശയോക്തിയൊന്നും വേണ്ട. കാടുകളിലുണ്ടാകുന്ന ചെറിയ ഇനം പാവയ്ക്കാണിത്. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു ഇഞ്ച് 1.25 നീളമുള്ള ചെറിയ പാവയ്ക്കാണിത്. പക്ഷേ ഗുണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പാവയ്ക്കാണ് കാട്ടുപാവയ്ക്ക. അത്യപൂർവമായ രോഗപ്രതിരോധ ശക്തി നൽകുന്ന ഒരിനം പാവയ്ക്കയാണ്. വലിയ കയ്പൊന്നുമില്ല. അത്യാവശ്യം വറുത്തരച്ച് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടെ കഴിക്കാം. ഞാൻ സാധാരണ പാവയ്ക്കൊന്നും കഴിക്കാറില്ലാത്ത ആളാണ്, പക്ഷേ ഈ പാവയ്ക്ക് എൻ്റെ ഭാര്യ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാനായിട്ട് കഴിഞ്ഞു. കാരണം കയ്പില്ലായിരുന്നു, ചെറിയൊരു കയ്പിൻ്റെ അംശം മാത്രമേ ഉള്ളൂ. അപ്പം കയ്പുണ്ടെന്ന് കരുതി നമ്മൾ കളയേണ്ട സാധനമല്ല പാവയ്ക്ക. കാരണം ശരീരത്തിന് ആവശ്യമായ രോഗപ്രതിരോധ ശക്തി നൽകുകയും അനാവശ്യമായി ഉണ്ടാകുന്ന കോശങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയാൻ പാവയ്ക്കയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ടെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് ഈ കാട്ടുപാവയ്ക്ക ഇനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നാം ഒട്ടും നഷ്ടപ്പെടുത്തി കളയരുത്. അത് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് വേസ്റ്റ് കളയാനൊന്നുമില്ല. കഴുകിയിട്ട് നമുക്കത് മുഴുവൻ അരിഞ്ഞായിട്ട് തോരനൊക്കെ വെച്ച് കഴിക്കാവുന്ന നല്ല ഇനം പാവയ്ക്കയാണ് ഈ കാട്ടുപാവയ്ക്ക എന്ന് പറയുന്നത്. നമ്മുടെ ഒരു റംബൂട്ടാനയിലാണ് ഈ പാവയ്ക്ക ഇങ്ങനെ കയറി കിടന്ന് കാച്ച് കിടക്കുന്നത്. സാധാരണ നമ്മുടെ പറമ്പിൽ അതിൽ ഇതിലേക്ക് ഇങ്ങനെ പാവയ്ക്ക ഉണ്ടാകാറുണ്ട്. അമ്മച്ചി വലുപ്പമൊക്കെ ഇതിങ്ങനെ കറി വയ്ക്കുന്ന നേരത്തൊക്കെ ഇങ്ങനെ തോരൻ വയ്ക്കാറുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്ക എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ പലപ്പോഴും കഴിക്കാറില്ല, പക്ഷേ ഈ അടുത്താണ് ഇത് കഴിച്ചു തുടങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം തേങ്ങയൊക്കെ ഇട്ട് ഇത് ഉലർത്തിയെടുത്തു കഴിഞ്ഞാൽ ആർക്കും കഴിക്കാം. നമ്മുടെ പിള്ളേർ വരെ കഴിക്കത്തക്ക രീതിയിലുള്ള രുചികരമായ ഒരു പാവയ്ക്കയും കൂടിയാണ്. സാധാരണ നമ്മളെ ചില പൈനാപ്പിൾ തോട്ടങ്ങളിലൊക്കെ ഇതിങ്ങനെ കാണാറുണ്ട്. ചിലതൊക്കെ പഴുത്തു പോയിട്ടുണ്ട്, അത് പ്രശ്നമില്ല. നമുക്കെല്ലാം കറി വയ്ക്കാവുന്ന പാകത്തിലുള്ളതാണ്, കുഴപ്പമില്ല. അല്പം പഴുത്താലും ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇപ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നേരത്തെ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട്.